എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു റെസിപ്പി ആയിട്ടല്ല വന്നിട്ടുള്ളത്, ഒരു ചെറിയ വ്ളോഗാണ്. ആദ്യമായിട്ടാണ് ഒരു വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് UAEയിലുള്ള ഒരു വാട്ടർഫോൾ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് യാത്ര തുടങ്ങാം. ഹത്ത എന്നാണ് നമ്മൾ പോകുന്ന സ്ഥലത്തിൻ്റെ പേര്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഷാർജയിലാണ്. ഇവിടെ നിന്നൊരു 130 കിലോമീറ്റർ ദൂരമുണ്ട് ഈ സ്ഥലത്തേക്ക്. അപ്പോൾ കൊറോണയൊക്കെ ആയത് കാരണം നമ്മൾ അതിന് 3 മാസത്തോളമായി പുറത്തൊന്നും ഇറങ്ങാത്തത്. അതിന് 3 മാസങ്ങൾക്ക് ശേഷമാണ് ശരിക്കും ഇങ്ങനെ ഒരു ഔട്ടിങ് പോകുന്നത് തന്നെ. അപ്പോൾ ഇവിടെ അധികം ആൾത്തിരക്കൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു ഇതിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഷൂട്ട് ചെയ്തതാണ്. കാരണം UAEയിൽ ഒന്നും ഇതുവരെ വരാത്തവർക്കൊക്കെ കാണാനൊരു രസമായിരിക്കുമല്ലോ, അങ്ങനെ വിചാരിച്ച് ഷൂട്ട് ചെയ്തതാണ്. നമ്മളിപ്പോൾ ഇതാ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഇത് വെള്ളത്തിൻ്റെ മുകളിൽ കൂടിയാണ് വണ്ടികളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. ഈ പാലത്തിൻ്റെ മുകളിൽ മുഴുവൻ വെള്ളമാണ്. നമ്മൾ വിചാരിച്ച പോലെയല്ല, കൊറോണേൻ്റെ ഒരു പ്രശ്നവും ഇവിടെ ആർക്കും കണ്ടില്ല. അത്രയധികം ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് തിരിച്ചു. കാരണം വെറുതെ ഈ ഒരു സമയത്ത് റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒന്ന് അങ്ങോട്ട് കയറി ജസ്റ്റ് എല്ലാം ഒന്ന് കണ്ടു, അപ്പോൾ തന്നെ നമ്മൾ തിരിച്ചു വന്നു. സൺസെറ്റൊക്കെ കാണണം എന്നുള്ള ആഗ്രഹത്തിലായിരുന്നു പോയത്, പക്ഷെ അതിനൊന്നും നമ്മൾ നിന്നില്ല. അപ്പോൾ നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് തിരിച്ചു വന്നു. അപ്പോൾ ജസ്റ്റ് പോകുന്ന വഴിയും കൂടി ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആദ്യമായിട്ട് വ്ളോഗ് എടുക്കുന്നത് കൊണ്ട് തന്നെ എങ്ങനെയാണ് എന്താണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എന്നെക്കൊണ്ട് പറ്റും പോലെ ഞാൻ എടുത്തതാണ്. അപ്പം എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോസിനായി തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ താങ്ക്